ഹലോ ഫ്രണ്ട്സ്, ഷാഡോ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണൂരിലുള്ള ചില സുഹൃത്തുക്കൾ എനിക്ക് അയച്ചെന്ന ഒരു മെസ്സേജാണ്. ഇത് ഉറപ്പായിട്ടൊരു വീഡിയോ ചെയ്യണമെന്നൊരു റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ചെയ്യുന്നത്. ഇതൊന്ന് ആദ്യം വായിക്കാം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ PSC 2021 നടത്തിയ ഡ്രൈവർ കം OA കഴിഞ്ഞ 2021 ഓഗസ്റ്റ് നടത്തിയ പരീക്ഷയുടെ കാര്യമാണ് പറയുന്നത്. കാറ്റഗറി നമ്പർ 19/2021 LDV ഡ്രൈവർ കം OA ആണ് അവർ ഉദ്ദേശിക്കുന്നത്. എന്ന പരീക്ഷയുടെ ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെസ്സേജ് വന്ന കണ്ണൂർ ജില്ലയിലെ അപേക്ഷിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്, വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ വന്നതിൻ്റെ ഭാഗമായി ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 2 അഡ്മിൻ്റെ നമ്പർ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ജിതിൻ 7929225603, അദ്ദേഹത്തെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് പ്രവീൺ 9961736730. ഇതൊരു കൂട്ടായ പ്രവർത്തനമാണ്. വരുന്ന ദിവസങ്ങളിൽ ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ടെസ്റ്റ് എവിടെയാണ്, എന്താണ് കാര്യങ്ങൾ, എന്തൊക്കെയാണ് എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാനും വരുന്ന 3 വർഷത്തെ ലിസ്റ്റിൻ്റെ കാലാവധിക്കുള്ളിൽ എങ്ങനെയൊക്കെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്, ഒഴിവുകൾ എങ്ങനെയൊക്കെയാണ്, റിട്ടയർമെൻറ്റ് വേക്കൻസി ആൻഡ് പ്രൊമോഷൻ വേക്കൻസി, പ്രൊമോഷനിലൂടെ വേക്കൻസി വരുമല്ലോ. ഇപ്പോൾ ഗ്രേഡ് 2 എന്നുള്ളത് ഗ്രേഡ് 1 ആയിക്കഴിഞ്ഞാൽ അവിടെ ഗ്രേഡ് 2 ഒഴിയുമ്പോൾ ഈ ഒരു ലിസ്റ്റിന് ആ ഒരു വേക്കൻസി കിട്ടും. അതൊക്കെ എങ്ങനെ നേടിയെടുക്കാം എന്നുള്ളതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാ ജില്ലയിലുണ്ട്. അപ്പോൾ അവർ പ്രത്യേകം പറഞ്ഞതാണ്, കണ്ണൂർ ജില്ലയിൽ കുറേ അപേക്ഷിച്ച ആൾക്കാരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, ഈ മെസ്സേജ് വന്ന ആൾക്കാരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇങ്ങനെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ആൾക്കാരെ കൂട്ടായി പ്രവർത്തിപ്പിക്കാൻ വേണ്ടി ക്ഷണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഇപ്പോൾ എനിക്ക് മാർക്ക് കൂടി, എനിക്ക് 80 മാർക്കുണ്ട് 85 മാർക്കുണ്ട് വേണ്ട ഒരു കാര്യമില്ല. അവിടെ പ്രാക്ടിക്കൽ ടെസ്റ്റിന് പോയി കഴിഞ്ഞാൽ 10 മാർക്ക് കിട്ടിയാൽ കഴിഞ്ഞില്ലേ. 60 മാർക്കുള്ള ഒരാൾക്ക് 30 മാർക്കും 80 മാർക്കുള്ള ഒരാൾക്ക് 10 മാർക്കും കിട്ടിക്കഴിഞ്ഞാൽ അവസ്ഥ എന്താണ്? അപ്പോൾ അതുകൊണ്ട് അത് മനസ്സിലാക്കുക, എല്ലാവരും കൂട്ടായി പ്രവർത്തിക്കുക, എല്ലാവർക്കും ജോലി എന്നുള്ള ആ ഒരു സംഭവം. അതായത് ഈ LGS LDC പോലെ തന്നെ ഇപ്പോൾ ഡ്രൈവർ കം OAയുടെ ലിസ്റ്റും വളരെ ചുരുക്കം ആൾക്കാരുടെ എണ്ണം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂട്ടായി പ്രവർത്തിക്കുകയാണെങ്കിൽ മാക്സിമം ലിസ്റ്റ് കംപ്ലീറ്റും കയറിപ്പോകും എന്നുള്ളത് എന്തായാലും ഉറപ്പ് തന്നെയാണ്. അപ്പോൾ കൂട്ടായി പ്രവർത്തിക്കുക. ഓക്കെ, എല്ലാവരും ഇവരെ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു ഇൻഫർമേഷൻ, ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവർക്കും എത്തിക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കിടിലൻ ഇൻഫർമേഷനുമായി ക്ലാസ്സുമായി വീഡിയോയുമായി വീണ്ടും തിരിച്ചെത്താം. അതുവരെ സൈനിങ് ഓഫ് ഹാരിസ്. ഗുഡ് ബൈ.